the Lord. ഇന്നത്തെ വചന ധ്യാനത്തിന് വേണ്ടി നമുക്ക് വളരെ സുപരിചിതമായ ഒരു വേദഭാഗമാണ് ഞാൻ ധ്യാനിച്ച് പഠിച്ച് പ്രാർത്ഥിച്ച് കടന്നു വന്നിരിക്കുന്നത്. ലൂക്കോസിന്റെ സുവിശേഷം 15:28-30 വേദഭാഗം ഞാൻ വായിക്കുന്നു. ലൂക്കോസിന്റെ സുവിശേഷം 15:28. അപ്പോൾ അവൻ കോപിച്ചു, അകത്ത് കിടപ്പാൻ മനസ്സില്ലാതെ നിന്നു. അപ്പൻ പുറത്തു വന്നവനോട് അപേക്ഷിച്ചു. അവൻ അവനോട്, ഇത്ര കാലമായി ഞാൻ നിന്നെ സേവിക്കുന്നു, നിന്റെ കൽപ്പന ഒരിക്കലും ലംഘിച്ചിട്ടില്ല. എന്നാൽ എൻ്റെ ചങ്ങാതികളുമായി ആനന്ദിക്കേണ്ടതിന് നീ ഒരിക്കലും എനിക്കൊരാട്ടിൻകുട്ടിയെ തന്നിട്ടില്ല. വേശ്യമാരോടുകൂടി നിന്റെ മുതൽ തിന്നു കളഞ്ഞ നിന്റെ മകൻ വന്നപ്പോഴോ തടിച്ച് കാളക്കുട്ടിയെ അവനു വേണ്ടി അറുത്തുവല്ലോ എന്ന് ഉത്തരം പറഞ്ഞു. അതിനെ അവൻ, മകനെ, നീ എപ്പോഴും എന്നോട് കൂടെ ഇരിക്കുന്നുവല്ലോ, എനിക്കുള്ളതൊക്കെയും നിന്റേതാകുന്നു. വളരെ പരിചിതമായ ഒരു വേദഭാഗമാണ്. പല സന്ദർഭങ്ങളിലും വ്യത്യസ്തമായ നിലകളിൽ ഈ ഭാഗത്ത് നിന്ന് ഞാനും സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം എൻ്റെ ഹൃദയത്തിൽ വന്ന ഒരു ചിന്ത ഇതാണ്. ഞാനതിനെ ഇംഗ്ലീഷിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: വാട്ട് ഈഫ് ദ പ്രോഡിഗൽ ഹാഡ് മെറ്റ് എൽഡർ ബ്രദർ ഫസ്റ്റ്. എന്ന് വെച്ചാൽ ഈ ഇളയ നശിച്ച അല്ലെങ്കിൽ മുടിയനായ പുത്ര മകനെന്ന് നാം വിളിക്കുന്നവൻ ആദ്യം സഹോദരനെ കണ്ടിരുന്നെങ്കിൽ. ഇതാണ് എൻ്റെ തലക്കെട്ട്. അവൻ വരുന്ന വഴിയിൽ സഹോദരനെ കണ്ടിരുന്നെങ്കിൽ, അതിനെക്കുറിച്ചാണ് ഞാൻ ധ്യാനിച്ചത്. അപ്പൊ അതിന് പറ്റിയ വേദഭാഗമാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ വായിച്ചു കേൾപ്പിച്ചത്. കർത്താവായ യേശുക്രിസ്തു ഈ ഭൂമിയിലായിരുന്നപ്പോൾ തൻ്റെ പ്രവൃത്തിയും തൻ്റെ ഡീലിംഗ്സും മനുഷ്യരോടുള്ള ബന്ധത്തിൽ അവിടെ ഉണ്ടായിരുന്ന പരീശന്മാർക്കും ശാസ്ത്രിമാർക്കും പരമ്പരാഗതമായി പ്രമാണങ്ങൾ അനുസരിക്കുന്നു എന്ന് തോന്നി ജീവിക്കുന്ന യഹൂദന്മാരിലെ ഭക്തന്മാരായ വ്യക്തികൾക്ക് അസ്വസ്ഥതയുണ്ടായി. യേശു പാപികളുടെ കൂടെ ഭക്ഷിക്കുന്നു, കൂട്ടുകാരായി അവരെ കണക്കാക്കുന്നു എന്നുള്ളതൊക്കെയാണ് ആദ്യത്തെ വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. മത്തായി ലൂക്കോസിന്റെ സുവിശേഷം 15 അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അവൻ ചുങ്കക്കാരും പാപികളുമായി സംസർഗം പുലർത്തുന്നു. ഇതാണ് അവർക്കുള്ള കംപ്ലൈന്റ്. അപ്പോൾ യേശു 3 ഉപമ പറഞ്ഞു, 4 വ്യക്തി ജീവിതങ്ങളെ എടുത്തു കാണിച്ചു. അതിൽ ഒന്നാമത്തേത് ഒരാടാണ്. ഒരാൾക്ക് 100 ആടുണ്ടായിരുന്നു, ഒരെണ്ണം നഷ്ടപ്പെട്ടു. ആ നഷ്ടപ്പെട്ടതിൻ്റെ കാരണം നമുക്കറിയാം, ആട് പച്ച നേടി പോകുന്നതാണ്. അതാണ് അതിൻ്റെ പ്രശ്നം. എവിടെ പച്ചയുണ്ടോ അത് തേടിപ്പോകും. അതിനെ അങ്ങനെ അത് അറിഞ്ഞുകൊണ്ടല്ല, അറിയാതെ ഇഗ്നറൻസ് കൊണ്ടാണ്, അറിവില്ലായ്മയാണ്. താനെ പച്ച തേടിപ്പോയാൽ കൂട്ടത്തെയും ഇടയനെയും വിട്ടാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ പരിണത ഫലം അതിനറിഞ്ഞുകൂടാ. അതാണ് ഒന്നാമത്തെ ഗ്രൂപ്പ്. ആ ഗ്രൂപ്പ് എന്തോ സംഭവിക്കും, നഷ്ടപ്പെടും. അതാണ് അതിൻ്റെ ഫലം. എന്നാൽ അതിനെ അന്വേഷിക്കുന്ന ഒരു ഇടയനെയാണ് കർത്താവ് ചിത്രീകരിക്കുന്നത്. രണ്ടാമത്തേത് ഒരു സ്ത്രീയുടെ 10 ദ്രഹ്മ. അത് നഷ്ടപ്പെട്ടതിൻ്റെ കാരണം കെയർലെസ്നെസ്സാണ്. നിങ്ങൾക്ക് 10 ദ്രഹ്മ വലിയ കാര്യമായി നിങ്ങൾ സൂക്ഷിച്ചാൽ, ഒരെണ്ണം നഷ്ടപ്പെട്ട അതിൻ്റെ കാരണം എന്താ? വേറെ ഒന്നുമില്ല, അറിഞ്ഞുകൊണ്ടൊന്നും ആയിരിക്കത്തില്ല. പക്ഷെ എന്തില്ല, ഉത്തരവാദിത്തക്കുറവ്. അതിനെക്കുറിച്ചുള്ള വില നഷ്ടപ്പെടുന്ന ഒരവസ്ഥ, അതാണ് കെയർലെസ്നെസ്. അതാണ് ഞാൻ അതിന് പേര് കൊടുക്കുന്നത്. അതുകൊണ്ട് എന്തോ സംഭവിക്കും, അത് യൂസ്ലെസ് ആകും, ഉപയോഗശൂന്യമാകും. അവിടെ ആ വെള്ളിക്കാശ് കടന്നാൽ അതിൻ്റെ വില കുറയുന്നുണ്ടോ? ഇല്ല. കളർ പോകുന്നുണ്ടോ? ഇല്ല. ചെമ്പാകുന്നുണ്ടോ? ഇല്ല. എന്തോ സംഭവിക്കുന്നു, ഉപയോഗശൂന്യമായി. എവിടെയോ അതിൻ്റെ വാല്യൂ മനസ്സിലാക്കാതെ അതായിരിക്കുകയാണ്. അപ്പോൾ അതിനെ എന്തോ ചെയ്യുന്നു, സെർച്ച് ചെയ്യുന്നു. സീക്കും, സെർച്ച്. മൂന്നാമത്തേത് ഒരു മകൻ. ഈ മകന്റെ കുഴപ്പം എന്താ, അവൻ സെൽഫ് സെന്റേർഡും രണ്ടാമത് അവനെ സംബന്ധിച്ചിടത്തോളം റിബലിയനുമാണ്. അതറിഞ്ഞുകൊണ്ടുള്ള പരിപാടിയാണ്. അല്ലാതെ അബദ്ധം പറ്റിയതോ കെയർലെസ്നെസ്സും അല്ല. പിന്നെന്താ, വളരെ കെയർഫുള്ളായി പ്ലാൻ ചെയ്തതാണ്. അവന്റെ സെൽഫ് സെന്റേർഡ് മെന്റാലിറ്റിയാണ്.
അവനെ ആ അപ്പൻ നോക്കിയൊന്നും പോയില്ല. പക്ഷേ അവനെയും വെളിയിൽ വെച്ച് മീറ്റ് ചെയ്യുവാൻ ഈ പിതാവിന് ആഗ്രഹമുണ്ട്. എന്താ കാരണം? അതുകൊണ്ട് അവൻ എന്തോ സംഭവിച്ചു. ഒന്നാമത്തേത് ലോസ്റ്റ് ആണെങ്കിൽ, രണ്ടാമത്തേത് യൂസ്ലെസ് ആയി മാറുന്നെങ്കിൽ, മൂന്നാമത്തേത് ദൈവവുമായിട്ട് ഒരു ബന്ധവുമില്ല, ഫെലോഷിപ്പ് ഇല്ല. നാലാമത്തെ വ്യക്തി വളരെ നല്ലവനാണ്. അവൻ എന്താ പറയുന്നത്? ഞാൻ നിന്നോടൊപ്പമാണ്, രാവിലെ തൊട്ട് അധ്വാനിക്കുന്നവനാണ്, ഞാൻ നിനക്ക് എതിരെ ഒന്നും ചെയ്തിട്ടില്ല, എല്ലാ കൽപ്പനകളും അനുസരിക്കുന്നു. അതാണ് അവന്റെ ചിന്താഗതി. അപ്പൊ അവനെ കുറിച്ച് ഞാൻ പറഞ്ഞിരിക്കുന്നത് സ്പിരിച്വൽ അറോഗൻസി അല്ലേ, അതാണ് അവന്റെ പ്രശ്നം. പക്ഷെ അവനെ ഒന്ന് ഉള്ളിലേക്ക് കയറി നോക്കിക്കേ, നമ്മൾ അവന് നല്ല പേരാ കൊടുക്കുന്നത്. അവനും പറയുന്നത് ഞാനൊന്നും അനുസരണക്കേട് കാണിച്ചിട്ടില്ല. പക്ഷെ ഞാൻ വായിച്ച വാക്യത്തിന്റെ ആരംഭ ഭാഗത്ത് എന്താ പറഞ്ഞിരിക്കുന്നത്? അവൻ അപ്പനോട് കോപിച്ചു. അപ്പോൾ അവൻ പറയുന്നത് ഒന്നേ, അവന്റെ വെളിയിലുള്ള പ്രവൃത്തി വേറെ ഒന്ന്. അപ്പനും അതിനെതിരൊന്നും പറയുന്നില്ല, നീ എന്റെ കൂടാണ് വേല ചെയ്യുന്നുണ്ട്, ഞാൻ നിനക്ക് ഇതൊക്കെ തന്നതാണ്, നിന്റേതെല്ലാം തന്നത് നിന്റേത് തന്നെയാണ്. പക്ഷെ അവന് വേറൊരു കുഴപ്പം കൂടെ ഉണ്ട്, അവനെ എന്തെല്ലാം ഉണ്ടെന്ന് അറിഞ്ഞുകൂട, അതാണ് അവന്റെ പ്രശ്നം. എന്താ? ഒന്നേ, പറയുന്നത് പോലെയല്ല അവൻ ചെയ്യുന്നത്. അവൻ അപ്പന്റെ കൂടെ ആണെങ്കിലും അപ്പനും കൂടി കോപിക്കുവാൻ അവനൊരു മടിയുമില്ല. അപ്പനെ ധിക്കരിച്ച് അകത്ത് വന്നില്ലെന്നാ പറഞ്ഞിരിക്കുന്നത്, അതിനും ഒരു മടിയില്ല. അപ്പോഴും അവനെന്താ പറയുന്നത്? ഞാൻ ഒരിക്കലും നിന്റെ കൽപ്പന ലംഘിക്കുന്നവനല്ല. അപ്പോൾ കോപിക്കാം, അപ്പന്റെ റിക്വസ്റ്റ് നിരസിക്കാം, പിന്നെ അവനെ അവൻ എന്തെല്ലാം ഉണ്ടെന്നോ അവന്റെ അവകാശമോ അവൻ അറിഞ്ഞുകൂടാ. കാരണം അവൻ പറയുന്നത് എനിക്ക് നീ ഒരു ആട്ടിൻകുട്ടിയെ പോലും തന്നിട്ടില്ലെന്ന് പറഞ്ഞാ പ്രശ്നമുണ്ടാക്കുന്നത്, അതിനാ പ്രശ്നമുണ്ടാക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. എന്റെ കൂട്ടുകാരുമായി എനിക്ക് ആനന്ദിക്കേണ്ടതിനെ ഒരു ആട്ടിൻകുട്ടി പോലും എനിക്ക് നീ തന്നിട്ടില്ല. അപ്പോൾ ഇവനെന്താ, ഇവന്റെ ചിന്താഗതി അവൻ വളരെ സ്പിരിച്വലാണെന്ന്, വളരെ അനുസരണമുള്ളവനാണെന്ന്, വളരെ നല്ലവനാണെന്ന് പുറമേ നല്ല പിക്ചറാണ്. അപ്പോൾ അവന് എല്ലാ കാര്യവും അവന് തോന്നുന്ന കാര്യങ്ങളൊക്കെ അവൻ ചെയ്യുന്നുണ്ട്. എന്തെല്ലാം ചെയ്യണോ അതൊക്കെ അവൻ ചെയ്യുന്നുണ്ട്. അവന് ഇങ്ങനെ ചെയ്യാൻ അപ്പനോട് ഒന്നു പറയുകയും വേറൊന്നും പ്രവർത്തിക്കുന്നതിന് കാരണം എന്താ? അവൻ ടോട്ടലി ഫ്രസ്ട്രേറ്റഡ് ആണ് അല്ലേ. അവൻ ഫ്രസ്ട്രേറ്റഡ് മാത്രമല്ല, അവനെ അൺസാറ്റിസ്ഫൈഡ് ആണ്. അവന്റെ ഉള്ളിൽ എന്താ വലിയ ഒരു വിഷമമാണ്. എനിക്ക് അതുകൂടെ ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള, അതുകൂടെ ഇല്ലല്ലോ എന്നുള്ള. പക്ഷേ അപ്പനെന്താ പറയുന്നത്? കുഞ്ഞേ, നിനക്ക് ഇതെല്ലാം നിന്റേതാണെന്ന്, ഒന്നും എടുത്തു കളഞ്ഞിട്ടില്ല. അതിന്റെ കാരണം എന്താ? നിങ്ങൾ ആ 15-ാം അധ്യായത്തിന്റെ 12-ാം വാക്യം ഒന്ന് വായിച്ചേ. 12-ാം വാക്യം ഇങ്ങനെയാണ്, അവരിൽ ഇളയവൻ അപ്പനോടെ, അപ്പൊ ആ വസ്തുവിൽ എനിക്ക് വരേണ്ടെന്ന പങ്ക് തരയണമേ എന്ന് പറഞ്ഞു. അപ്പൊ ഇളയ ചെറുക്കൻ ചെന്നേ തനിക്കുള്ളതാ ചോദിച്ചത്. അപ്പോൾ അപ്പൻ എന്തോ ചെയ്തു? അവൻ അവർക്ക് പകുത്തു കൊടുത്തന്ന, അല്ല അവന് പകുത്തു കൊടുത്തന്നല്ല, രണ്ടുപേർക്കും കൊടുത്തു. അപ്പോൾ ഈ വ്യക്തികൾക്ക് രണ്ടുപേർക്കും കൊടുക്കേണ്ടത് കൊടുത്തു. അതുകൊണ്ട് അപ്പം പറഞ്ഞത് എന്റെ എല്ലാം നിന്റെയുണ്ട്. അപ്പോൾ നമ്മള് ഒന്ന് ചിത്രീകരിക്കുക, 4 ഗ്രൂപ്പായ ജനങ്ങൾ ലോകത്തിലുണ്ട്. ഒന്നേ പച്ച തേടി പോയി അബദ്ധത്തിൽ ചാടുന്നവർ, രണ്ട് കെയർലെസ് ആയി കിട്ടിയ നന്മകളൊന്നും അതിന്റെ വില മനസ്സിലാക്കാതെ ജീവിക്കുന്നവർ, മൂന്നാമത് അപ്പന്റെ ഭവനത്തിൽ എന്തെല്ലാം ഉണ്ടെങ്കിലും അത് മതി വരാതെ, പിന്നെ അവനിഷ്ടമുള്ള അവന്റെ മാർഗം തിരഞ്ഞെടുക്കുന്നു, നാലാമത്തവൻ അപ്പന്റെ വീട്ടിൽ താമസിച്ച് നല്ലൊരു മുഖം കാണിച്ചിട്ട്
ഉള്ളിൻ്റെ ഉള്ളിൽ തീ കത്തുന്ന ഭയങ്കര ഗ്രഡ്ജുള്ള അസൂയുള്ള മറ്റുള്ളവരെ കുറിച്ച് ബോധർ ചെയ്യുന്ന മറ്റുള്ളവരുടെ പ്രശ്നം എന്താണെന്ന് കണ്ടിട്ട് തൻ്റെ സമാധാനം കളയുന്ന ഒരു വ്യക്തി അല്ലേ. ഇവർ നാലും യജമാനന്റെ കീഴിലുള്ളതാ. നൂറാടും യജമാനന്റെ ആയിരുന്നു, 10 ദ്രമയും ആ സ്ത്രീയുടെ ആയിരുന്നു, 2 മക്കളും അപ്പൻ്റെയാണ്. അപ്പോൾ കർത്താവ് 4 വിധത്തിലുള്ള ജനങ്ങളെ നമുക്ക് മുമ്പിൽ ചിത്രീകരിക്കുകയാണ്. അതിൽ ഏറ്റവും ഭയങ്കരനാരാണ്? നാദാമൻ. 4ാമത്തെ കാറ്റഗറിയാണ്. 1ാമത്തേത് അറിവ് കേടുകൊണ്ട് പോയതാ. 2ാമത് കെയർലെസ് ആണ്. നമ്മൾ തന്നെ നമ്മുടെ പേഴ്സ് തന്നെ അല്ലെ വാലറ്റ് പലയിടത്തും കൊണ്ടുവച്ചിട്ട് പിന്നെ ഓർമ്മ വരാതെ എത്ര നേരം നോക്കണം, കാരണം അതിനകത്ത് എല്ലാം ഉണ്ട്. കാർഡുണ്ട്, പണമുണ്ട്, സകല ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്, അറിയാതെ കൊണ്ട് പലയിടത്തും വെച്ച ശേഷം നോക്കി നടക്കുന്ന ഒരു പരിപാടി നമുക്കുമുണ്ട്. അപ്പൊ കെയർലെസ്നെസ് അല്ലെ, ഒന്നും ഒരു സ്ഥലത്ത് മാത്രം വെച്ചാൽ ആ കുഴപ്പം വരത്തില്ല, പക്ഷെ അല്ലാതെ കൊണ്ടുവെക്കുന്ന ഏർക്കെല്ലാം ഈ അബദ്ധം പറ്റും അല്ലേ. കണ്ണ് കാണാത്ത കണ്ണാടി എവിടെയെങ്കിലും കൊണ്ടുവച്ചിട്ട് തപ്പി നടക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്, കണ്ണ് ഒട്ടും കാണത്തില്ല. അപ്പം ഇതില്ലെങ്കിൽ രാവിലെ എണീക്കാൻ പോകാത്ത പിള്ളേരുണ്ട്. അങ്ങനെയുള്ളവർ ഇങ്ങനെ തപ്പി നോക്കും, കാരണം അവർക്കറിയ എവിടെ വെക്കണമെന്ന് അറിയത്തില്ല. അത് കെയർലെസ്നെസ് ആണ്, അല്ലാതെ ദുഷ്ടത കൊണ്ടോ അല്ലെങ്കിൽ വേറെ ഒന്നും കൊണ്ടല്ല. പക്ഷേ ഫലമെന്താണെന്ന് ഓർത്തോണം. ഇഗ്നറൻസ് കൊണ്ടാണെങ്കിലും ലോസ്റ്റ്, ഇതുകൊണ്ടാണെങ്കിൽ യൂസ്ലെസ്, 3ാമത്തതാണെങ്കിൽ ഫെലോഷിപ്പില്ലായ്മ, 4ാമത്താണെങ്കിൽ സന്തോഷമില്ലായ്മ. എന്താ ഞാൻ എങ്ങനെ ഇതിനെ കാണുന്നത്? ഇതിനെ ഇനി നമ്മളുമായി ഞാൻ കമ്പയർ ചെയ്യാൻ പോവുകയാണ്. നമ്മൾക്ക് 4ാമത്തേതിൽ തുടങ്ങാം. അതിനാ 4ാമത്തവനെ എടുത്ത്, ഈ ഇളയ മകൻ വന്നിട്ട് മൂത്ത മകനെയാ കണ്ടിരുന്നെങ്കിലോ. ഞാനതിന് വേദപുസ്തകത്തിലെ 4 സംഭവവുമായി അതിനെ ബന്ധപ്പെടുത്താൻ പോകുകയാണ്. അവൻ പ്രാർത്ഥിക്കാൻ പോയാൽ എന്തോ പറയും ഇവനെ കൊണ്ട്? പരീശൻ പ്രാർത്ഥിച്ച പ്രാർത്ഥകൻ, ഇവന്റെ പേര് പരീശൻ ആണ് കേട്ടോ, ലീഗലിസ്റ്റ് ആണ് എന്ന് പറഞ്ഞാൽ എല്ലാം ചെയ്യുന്നെന്നുള്ള ചിന്താഗതിക്കാരൻ. അവൻ എന്തോ പ്രാർത്ഥിക്കും, ദൈവസന്നിധാനത്തിൽ ഇവനെ കൊണ്ട് കൂട്ടിക്കൊണ്ട് പോയാൽ, ഇവനെ വഴി വെച്ച് കണ്ടു, ഇവനെ കൂട്ടിക്കൊണ്ട് ദേവാലയത്തിൽ പോയി ശുദ്ധീകരിക്കാൻ കൊണ്ടുപോവാ. എന്തോ പറയും, കർത്താവേ ഇവനെ നോക്ക്, ഞാൻ ഇവനെ പോലെയല്ല. നമുക്ക് നോക്കാം 18ാം അധ്യായത്തിലേക്ക് ഒന്ന് തിരിഞ്ഞാൽ മതി. കർത്താവ് പഠിപ്പിച്ച ആ പ്രാർത്ഥന, ഈ ലൂക്കോസിന്റെ സുവിശേഷം 18ാം അധ്യായത്തിൽ കർത്താവ് നീതിമാന്മാരെന്ന് ഉറച്ച്, അതിന്റെ 9ാം വാക്യം, മറ്റുള്ളവരെ ധിക്കരിക്കുന്ന ചിലരെ കുറിച്ച്. അതാ തല, അതിന്റെ ആദ്യ വാചകം. ആരാ 4ാമത്തെ കാറ്റഗറിയിലുള്ള ഈ മകൻ? അവൻ എങ്ങനെയുള്ളവനാ? അവൻ നീതിമാനായതുകൊണ്ട് മറ്റുള്ളവരെ ധിക്കരിക്കുക, അപ്പനെ പോലും ക്വസ്റ്റ്യൻ ചെയ്യാം. പിന്നാട്ട് ഇളയ മകനെ, നീ എനിക്ക് തന്നില്ല, നീ തോന്നിയ വാസമാണ് ഇപ്പം കാണിക്കുന്നത് നിന്റെ ഇളയ മകൻ എന്നപ്പോൾ, എന്ന് ധിക്കരിക്കുന്ന ഒരുത്തൻ. നമ്മൾ അംഗീകരിക്കും? ഒരിക്കലും അംഗീകരിക്കില്ല. നമ്മൾ പറയുമോ ഞാനാണ് 4ാമെന്ന്? ഇല്ല. എന്താ നമ്മൾ പ്രാർത്ഥിക്കുന്ന, നമ്മൾ ചിന്തിക്കുന്ന എന്താണ്? പറയുന്നത് ഞാനേ ദൈവമേ പിടിച്ചുപറിക്കാർ, നീതികെട്ടവർ, വ്യഭിചാരികൾ മുതലായ ഈ ഇളയവനെ പോലെയല്ല അല്ലേ, ഞാനിവനെ പോലെ അല്ലെന്നാണ് നമ്മുടെ പ്രാർത്ഥന. ദൈവസന്നിധാനത്തിൽ ഇരിക്കുമ്പോൾ നമ്മുടെ ചിന്താഗതി പ്രാർത്ഥന എന്നുള്ളത് നമ്മൾ ദൈവസന്നിധാനത്തിൽ ഇരിക്കുമ്പോൾ ഒന്ന് ചിന്തിച്ചാൽ മതി അല്ലേ. ഇളയ മകൻ കൂടെ ഉണ്ട്, ഇളയ സഹോദരൻ കൂടെ ഉണ്ട്, പക്ഷെ അവനെ കണ്ടിട്ട് ഇങ്ങനെയാണ് നമ്മൾ പറയുന്നത്, കർത്താവേ ഞാനിവനെ പോലെ അല്ലാത്തതിനാൽ സ്തോത്രം, എനിക്ക് നീ വെളിച്ചം തന്നത് കൊണ്ട് സ്തോത്രം, എനിക്കിതൊക്കെ ചെയ്യുവാൻ ഇടയാക്കിയത് കൊണ്ട് സ്തോത്രം എന്നാണ് നമ്മൾ പറയുന്നത്. എന്നിട്ട് കർത്താവ് അവരെ കുറിച്ച് പറയുന്നത്, അവൻ എങ്ങനെ പോയി? നീതീകരിക്കപ്പെടാത്തവനായി, ദൈവസന്നിധാനത്തിൽ ഒരു വാല്യുമില്ലാത്തവനായി കടന്നുപോയി. അപ്പോൾ നോക്കൂ, ഈ മൂത്ത മകൻ ആദ്യം ദേവാലയത്തിലേക്ക് കൊണ്ടുപോവാണെങ്കിൽ അതാ ചെയ്യുന്നത്. ഇനി ഇവൻ വേറെ എങ്ങോട്ടേലും ഒന്ന് കൊണ്ടുപോയി, അതെങ്ങോട്ടാ? അവൻ പിന്നെ കൊണ്ടുപോകുവാൻ സാധ്യതയുള്ളത് ന്യായവിധിക്ക. എന്താ ന്യായവിധിക്ക് കൊണ്ടുവാണെങ്കിൽ അവനെ കൊണ്ടുപോകും. 8ാം അധ്യായം യോഹന്നാന്റെ സുവിശേഷം,
അവൻ അവന്റെ പാർട്ടിയെ സംരക്ഷിക്കും. അത് അമ്മാച്ചനായിരിക്കാം, അങ്കിളായിരിക്കാം, പ്രിയപ്പെട്ടവനായിരിക്കാം, പക്ഷേ വീക്കായ വ്യക്തിമിനെ കല്ലെറിയും. നിങ്ങൾക്ക് മനസ്സിലാകുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തോ ചെയ്യും? നിങ്ങൾ ഇന്നു വരെ കണ്ടിട്ടുണ്ടോ ഒരു സ്ത്രീ തന്നെ വ്യഭിചാരം ചെയ്യുന്നത്? ഉണ്ടോ? അപ്പോൾ അവന്റെ പാർട്ടിയിൽപ്പെട്ട ആരെയോ പിടിച്ചത്, അവനെ ഒതുക്കി, അവനെ സൈഡ് പിടിച്ചു, അവനെ രക്ഷപ്പെടാൻ സമ്മതിച്ചു. എന്നിട്ട് ആർക്ക് വേണ്ടി? അവനിവിടെ ഇല്ലല്ലോ അല്ലേ? എന്നിട്ട് പറയും, കർത്താവേ ഇവളാണ് സകല കുറ്റക്കാരിയും അല്ലേ? ഇവളെന്നെ പരീക്ഷിച്ചു, ഇവളെന്നെ ആകർഷിച്ചു, ഇവൾ വസ്ത്രം ധരിച്ച ശരിയായില്ല, അവൾ പറഞ്ഞത് ശരിയായില്ല, അത് ചെയ്തില്ല, ഇത് ചെയ്തില്ല എന്ന് നമ്മൾ കുറ്റം പറയും. എന്നിട്ട് പറയും, കർത്താവേ ഞങ്ങൾക്കൊരു ന്യായ പ്രമാണമുണ്ട്, അതനുസരിച്ച് ഇവളെ കല്ലെറിയണം. അതായിരിക്കും രണ്ടാമത്തെ ചിന്താഗതി, ശിക്ഷ വിധിക്കുക എന്നുള്ളത്. ഒന്നീ ദൈവസന്നിധാനത്ത് ചെന്നിട്ട് കാര്യങ്ങൾ പറയും, അല്ലെങ്കിൽ അവൾക്ക് കൊടുക്കേണ്ട ശിക്ഷ കൊടുക്കും. പക്ഷെ നമ്മുടെ കാര്യമെല്ലാം നമ്മൾ ഒതുക്കും. അതിനെക്കുറിച്ച് ആരും ചോദ്യം ചെയ്യരുത്. യേശുവും ചോദിച്ചില്ല കേട്ടോ, എന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ചോദിച്ചുകൊണ്ട് പ്രയോജനമില്ലെന്ന് യേശുവിന് അറിയാതിരിക്കാം. കാരണം ഇവർക്ക് കൺവിക്ഷൻ ഉണ്ടാകാൻ പോകുന്നില്ല. അവരെപ്പോഴും അവരുടെ തന്നെ ഒതുക്കും. അത് പുറത്തു പറയത്തില്ല. അത് വേറെ രീതിയിൽ വളച്ചൊടിച്ച് അതിനെ പുണ്യമാക്കി തീർക്കും. എന്നിട്ട് അതിനുവേണ്ടി ജീവൻ വരെ കൊടുക്കും. ചിലർ പറയുന്നുണ്ട്, ഞാനോ ചർച്ചിന് വേണ്ടി നിൽക്കുകയെന്ന് പറഞ്ഞ് അടിയുണ്ടാക്കും അല്ലേ? സഹോദരന്മാരുടെ ഇടയിൽ വഴക്കുണ്ടാക്കുന്നവൻ ആരാ? ഏ അയ്യോ അതറിയത്തില്ലയോ? വേദപുസ്തകത്തിൽ അറപ്പും വെറുപ്പും കൂടെ ഉള്ള ഒരൊറ്റ കൂട്ടരെ കുറിച്ചേ പറഞ്ഞിട്ടുള്ളൂ. അതിൽ ഏറ്റവും അവസാനം പറഞ്ഞിരിക്കുന്ന ആരാ? സഹോദരന്മാരുടെ ഇടയിൽ വഴക്കുണ്ടാക്കുന്നവനും. എങ്ങനെ? യഹോവ അറയ്ക്കുന്നത് ആറു കാര്യം, വെറുക്കുന്നത് ഏഴ് കാര്യം. അബോമിനേഷൻ. ദൈവം വെറുക്കുന്ന വേറെ പലതുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ പൊക്കി പിടിക്കും. ഏതാ വെറുക്കുന്ന? വേറെയൊക്കെ ഉണ്ട്, വ്യഭിചാരം, ഡിവോഴ്സ്, ഇതൊക്കെ നമ്മൾ വെറുക്കുന്നതാണെന്ന് നമ്മൾ പറയും. കാരണം വേറെ ദിവസത്തിൽ പറഞ്ഞിട്ടുണ്ട് ഞാൻ വെറുക്കുന്നു. പക്ഷെ ഇതിനെക്കുറിച്ച് നമ്മൾ മിണ്ടത്തില്ല. ഏതാ വേണമെങ്കിൽ ഒന്ന് വായിച്ചു നോക്കേ. ഞാൻ പറയുന്ന കേട്ടിട്ട് നിങ്ങൾ ഏതാണ്ട് ഉണ്ടാക്കി പറയുന്ന ലക്ഷണമുണ്ട്. സദൃശ്യവാക്യം 6:16-17 എടുത്തവർക്ക് വായിക്കാം. സദൃശ്യവാക്യം 6:16-17. ആറ് കാര്യം യഹോവ വെറുക്കുന്നു, ഏഴ് കാര്യം അവൻ അറപ്പാകുന്നു. ഒന്നെന്താ? ഗർവുള്ള കണ്ണ്, വ്യാജമുള്ള നാവ്, കുറ്റമില്ലാത്ത രക്തം ചൊരിയുന്ന കയ്യ്, ദുരുപായം നിരൂപിക്കുന്ന ഹൃദയം, ദോഷത്തിന് വേണ്ടപ്പെടുന്ന കാല്, പോഷ്ക്ക് പറയുന്ന കള്ളസാക്ഷി. സഹോദരന്മാരുടെ ഇടയിൽ വഴക്കുണ്ടാക്കുന്നവന് തന്നെ. ബാക്കിയുള്ള 6 ഞാൻ അങ്ങ് വിടുക ഇപ്പോഴത്തേക്ക്, എനിക്കത് സമയമില്ല. ഞാൻ പറഞ്ഞത് കുറഞ്ഞത് നമുക്ക് ഇടയിൽ സംഭവിക്കുന്ന കാര്യവും നാം നീതീകരിക്കുന്നതുമായ കാര്യം, മറ്റതൊന്നും നാം നീതീകരിക്കില്ല. ഏതാ? പോഷ്ക്ക് പറയുന്നവനെയും കള്ളസാക്ഷി പറയുന്നവനൊക്കെ തെറ്റുകാരനാണെന്ന് പറയും. എന്നാൽ സഹോദരന്മാരുടെ ഇടയിൽ വഴക്കുണ്ടാക്കുന്നവനെ നാം വളരെ കാര്യമായിട്ട് മുൻപന്തിയിൽ നിർത്തും. എന്തിനാ വഴക്കുണ്ടാക്കണം? എന്നാലല്ലേ കാര്യം നടക്കത്തുള്ളൂ. അതാരാ? യഹോവയ്ക്ക് വെറുപ്പും അറപ്പുമുള്ളവൻ. പക്ഷേ നമ്മളതിനെ അംഗീകരിക്കത്തില്ല. അപ്പോൾ ഇവൻ ദൈവസന്നിധാനത്തിലാണെങ്കിൽ അവനെ തരം താഴ്ത്തിയേ പ്രാർത്ഥിക്കത്തുള്ളൂ, കാണത്തുള്ളൂ. അവൻ ന്യായം വിധിക്ക് കൊണ്ടുവാണെങ്കിൽ കല്ലെറിയാൻ പറയും. ഇനിയും അടുത്തത്, അവൻ എവിടെയെങ്കിലും ആരെങ്കിലും അവനെ ഇങ്ങനെയുള്ളവനെ അംഗീകരിച്ചാൽ, ഇളയ മകനെ അംഗീകരിച്ചാൽ, ശിമയോൻ ചെയ്യുന്ന പോലെ ഹൃദയത്തിൽ പറയും, അയ്യോ ഇവൻ ആരാടാ? ഇവനൊരു അത് 7 ലൂക്കോസിന് ശേഷം ഒരു പാപിനിയായ സ്ത്രീ വന്നു, ഈ ഇളയ മകനെ പോലെ തന്നെയുള്ളൂ. ഇവനും ജ്യേഷ്ഠന്റെ ഭാഷയിൽ പറഞ്ഞാൽ എന്താ? വേശ്യകളുമായി മുതൽ തിന്ന് നശിപ്പിച്ചവൻ ആ സ്ത്രീയെ പോലെ മാത്രമേ ഉള്ളൂ. അപ്പൊ അവൾ അവിടെ വന്ന് കർത്താവുമായി വാക്കില്ല വാക്കോടുകൂടി കരഞ്ഞ് മാനസാന്തരപ്പെട്ട് പാപക്ഷമ പ്രാപിച്ചു. എന്താ അവിടെ എഴുതിയിരിക്കുന്നത്? യേശു അവളുടെ വലിയ പാപങ്ങൾ ക്ഷമിച്ചു എന്നാണ്.
അപ്പൊ അവള് വലിയ പാപി തന്നെ. പക്ഷേ ശിമോൻ എന്താ പറയുന്നത്? ഇവനും ആ കാറ്റഗറിയാണെന്ന് യേശുവിന്, അല്ലേ? അല്ലാതെ ഞാൻ സ്ത്രീയെ തള്ളി പറയുന്നതിനെ കുറിച്ചല്ല പറയും. ആദ്യമേ സ്ത്രീയെ തള്ളി പറഞ്ഞു ന്യായവിധി സമൂഹത്തെ, കല്ലെറിയാൻ യോഗ്യത അവളെ. പക്ഷേ നമ്മുടെ ദൈവത്തെയും നാം കുറ്റം പറയും. അങ്ങോട്ട് പോ. ആദ്യമേ ഇവനെ തരം താഴ്ത്തി, രണ്ടാമത് അവളെ കൊല്ലാൻ തീരുമാനിച്ചു, മൂന്നാമത് പ്രശ്നം കർത്താവിലേക്ക് കൊണ്ടുപോ. ആ ഇതെന്തൊരു ദൈവമാ, എനിക്കിങ്ങനെയും അവനങ്ങനെയും. ഞാന് ഇവനെ ആഹാരത്തിന് വിളിച്ചതാ, എല്ലാം കൊടുത്തതാ, ആരും യേശുവിനെ അംഗീകരിക്കാത്തപ്പോൾ അത്താഴത്തിന് വിളിച്ചതാ, പക്ഷേ എന്നെ കയറി ചെയ്യാതെ ഈ പാപിനിയോടുമായി കയറി ചെയ്യാണ്. അതുകൊണ്ട് ഇവൻ ആരാടാ? ഇവൻ പ്രവാചകൻ പോലും അല്ല. ഞാൻ വിചാരിച്ച സ്റ്റാൻഡേർഡ് ഇല്ല നമ്മുടെ കർത്താവിനെ. നമ്മൾ എങ്ങോട്ട് പോയിന്റ് ഔട്ട് ചെയ്യും? നമ്മുടെ കർത്താവിനെ പോലും നാം ക്വസ്റ്റ്യൻ ചെയ്യും. കാരണം നമ്മുടെ ഇഷ്ടപ്രകാരം കാര്യങ്ങൾ നടക്കാത്തപ്പോൾ, കർത്താവിന്റെ ഇഷ്ടപ്രകാരം കാര്യങ്ങളെ നടത്തുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ, ജ്യേഷ്ഠ സഹോദരന്റെ സ്വഭാവം ഞാൻ പറയുന്നത്, ഇതെല്ലാം പരീശന്മാരാണെന്നാ പറഞ്ഞിരിക്കുന്നത്. പരീശന്മാരാരും മോശമല്ല, അവർ ദൈവോചനത്തിന് വേണ്ടി അറിയാവുന്നതിൽ കൂടുതൽ എംഫസൈസ് ചെയ്ത് ജീവിക്കുന്നവരാ. പക്ഷേ അവരുടെ ക്രമവും ചട്ടവും ചെയ്തില്ലെങ്കിൽ അവരെ അംഗീകരിക്കയില്ല. ഇനിയും നിങ്ങൾ നോക്കിക്കേ, നാലാമത്തെ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ വരാം. യോഹന്നാൻ സുവിശേഷം 9-ാം അധ്യായത്തിൽ അവൻ ഒരു പൊട്ടക്കണ്ണന് കർത്താവ് സൗഖ്യം കൊടുത്തു. കൊടുത്തോടനെ അവനെ അവരെന്തോ കണക്കാക്കി, ഞങ്ങൾ നിന്നെ പോലെയൊന്നുമല്ല, നീ പാപിയാണ്, അവനെ പുറത്താക്കി എന്നാ പറഞ്ഞിരിക്കുന്നത്. യോഹന്നാൻ സുവിശേഷം 9-ാം അധ്യായത്തിൽ 34-ാം വാക്യമാണെന്ന് എന്റെ വിശ്വാസം. ഒന്ന് വായിച്ചേ. ഈ പൊടകമാൻ ഇത്ര നാളും ധർമ്മവും ചോദിച്ച് ഭിക്ഷയും യാചിച്ച് അവിടെ ഇരിക്കുകയായിരുന്നു. അവനും യഹൂദന, അവന്റെ അപ്പനും അമ്മയും ഒക്കെ യഹൂദന്, അവരും ഉണ്ടാതെ ഭയപ്പെട്ടിരിക്കുക. അപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ കണ്ണുപൊട്ടനായിരുന്നു, എന്നെ സൗഖ്യമാക്കിയ ആള് ആരാണെന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ പാവിയുടെ പ്രാർത്ഥന ദൈവം കേൾക്കാനൊന്നും പോകുന്നില്ല, അതുകൊണ്ട് അത് പാവിയൊന്നും ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, എന്നെ സൗഖ്യമാക്കിയവൻ. ഇത്രേ പറഞ്ഞു. ഉടനെ അവര് പറയാണ്, നീ അത്ഭുതമൊക്കെ പ്രാപിച്ചാലും നീ ആരാ? നീ പാപത്തിൽ പറഞ്ഞവനെ, ഞങ്ങൾ ആ കാറ്റഗറിയിൽ പെട്ടവനല്ല. അപ്പൊ ദൈവം ഒരുത്തനും വലിയ അത്ഭുതം ചെയ്താലും അവര് ചോദിക്കുന്ന ചോദ്യമുണ്ട്, ജനനത്തിൽ കുരുടനായി ജനിച്ചവനെ സൗഖ്യമാക്കിയ കഥ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ മഹാത്ഭുതം ദൈവം നമ്പുരാൻ ചോദിച്ചാലും അതും അംഗീകരിക്കത്തില്ല, ദൈവപ്രവൃത്തി ഒന്നും അംഗീകരിക്കാൻ പോകുന്നില്ല. എന്നിട്ട് അത് ലഭിച്ചവനെ എന്തോ ചെയ്യും, പുറത്താക്കും. അങ്ങനെ എഴുതിയിരിക്കുന്നത്. എന്തോ ചെയ്തെന്നാ പറഞ്ഞേക്കുന്നു, ഒന്നുകൂടെ വായിച്ച്. അതിനു മുമ്പത്തെ വാക്യം വായിച്ച വാക്യം 34. രണ്ടാമത്തെ ഭാഗം എന്താ, നീ ഞങ്ങളെ പഠിപ്പിക്കാൻ ആരാടാ? അപ്പൊ അവന്റെ സ്വഭാവം എന്താ? മുമ്പേ ഞാൻ പറഞ്ഞ അറഗൻസി, സ്പിരിച്വൽ അറഗൻസി അല്ലേ, അതാണ് അവനെ നയിക്കുന്നത്. ഞങ്ങൾ വ്യത്യസ്തരാണ് എന്നുള്ള ചിന്താഗതി. പക്ഷേ അപ്പൻ ഇതൊക്കെ കേട്ടിട്ടും നിങ്ങൾ നോക്കിക്കേ, അവന്റെ അടുക്കലേക്ക് പോവുകയാണ്. ഇവന്റെ മനോഭാവമൊക്കെ അപ്പനറിയാം. എന്നിട്ട് അപ്പൻ അവന്റെ അടുക്കലേക്ക് വെളിയിലേക്ക് പോവുക. വെളിയിലേക്ക് പോയിട്ട് എന്തോ പറയുന്നു നോക്കിക്കെ, നമ്മൾ വായിച്ച വാക്യം ഇതിന്റെ അവസാന ഭാഗത്ത്, അപ്പൻ അവന്റെ അടുക്കൽ ചെന്നു, അവനോട് പറയാണ്, കുഞ്ഞേ നീ ഇങ്ങനെയൊക്കെ കോപിക്കേണ്ട ആവശ്യമില്ല, റിബലി ചെയ്യേണ്ട ആവശ്യമില്ല, പക്ഷേ ഞാൻ എൻ്റെ ഹൃദയം ഒരുത്തൻ ജീവിക്കുന്നതിലാണ് അർത്ഥം. മരിച്ചവനായിരിക്കുന്നത് കൊണ്ടോ, ഫെലോഷിപ്പ് ഇല്ലാത്തവനായി, നഷ്ടപ്പെട്ടവനായി, ഉപയോഗശൂന്യമായി ജീവിക്കുന്നത് എനിക്ക് സന്തോഷമല്ല. നിനക്ക് ചിലപ്പോൾ സന്തോഷമായിരിക്കാം, നിനക്ക് അവനെ വെളിയിൽ നിർത്തുന്നതായിരിക്കാം സന്തോഷം, എന്നാൽ നിന്റെ ഈ സഹോദരൻ മരിച്ചവനായിരുന്നു. അവിടെ ഒരു വാക്യം പറയുന്നുണ്ട്, മൂത്ത മകൻ എന്താ പറയുന്നതെന്ന് അറിയാമോ? അപ്പൊ പറയുന്നത്, നിന്റെ ഈ മകൻ വന്നപ്പോൾ, ആരാ? നിന്റെ
ഈ മകൻ വന്നപ്പോഴോ നീ അവനെ സൽക്കരിച്ചു. പക്ഷേ കർത്താവ് പറഞ്ഞു വിളിക്കുകയാണ്, എടാ കുഞ്ഞേ, ഇത് നിന്റെ സഹോദരനോടാണെന്ന്. എന്റെ മകനാണെങ്കിൽ ഇതാരാ? നിന്റെ സഹോദരനോടാണ്. നമ്മളോട് ദൈവത്തിന്റെ വചനത്തിന് പറയാനുള്ള ഒറ്റ കാര്യം ഇതാ, ദൈവത്തിന്റെ മകനാണെങ്കിൽ അവനാ പറയുന്നത്, നിന്റെ മകൻ വന്നപ്പോ, നശിപ്പിച്ചവൻ വന്നപ്പോ, ആദ്യം ഇതും ചെയ്തവൻ വന്നപ്പോ. അപ്പൊ ഇവൻ, ഇവനെ കുറിച്ച് നല്ല കഥയറിയാം, ദൂരെയാണെങ്കിലും ഇവന്റെ ജോലി എന്താ? സഹോദരന്റെ കുഴപ്പം കണ്ടുപിടിക്കുക എന്നുള്ള. അവൻ അതെല്ലാം നന്നായി വിവരിക്കുന്നുണ്ട്, അതിലൊന്നും കുഴപ്പമില്ല, അവൻ അങ്ങനത്തെ അവനായിരുന്നു എന്ന് നമുക്കറിയാം, അതൊന്നും അല്ല പ്രശ്നം. പക്ഷേ അവനെ അവൻ കാറ്റഗറൈസ് ചെയ്തു, യാനുമായിട്ടൊരു ബന്ധവുമില്ലെന്ന് പറഞ്ഞു. അതാണ് നമ്മൾ ചെയ്യുന്നത്. വേറൊരു കാര്യം, നമ്മുടെ ദൃഷ്ടിയിൽ പെടാത്തവരെയൊക്കെ എന്തോ ചെയ്യും. അവൻ മാനസാന്തരപ്പെട്ട ശേഷമാണ് ഇനി പറയുന്നത്. മാനസാന്തരപ്പെടുന്നതിന് മുമ്പത്തെ കാര്യം, മാനസാന്തരപ്പെട്ട അപ്പന്റെ അടുക്കൽ വന്ന് അപ്പൻ സ്വീകരിച്ച് ആ ആനന്ദമായി അവിടെ ഉത്സവം കൊണ്ടാടി ആഹാരം കൊടുത്ത് കാര്യങ്ങളെല്ലാം നടന്ന ശേഷമാണ്. എന്നിട്ടും നമുക്ക് എന്തില്ല? അംഗീകരിക്കുവാൻ മനസ്സില്ല. എന്താ പറയുന്നത്? അപ്പൻ നമ്മളോട് വിളിച്ചു പറയാണ്, എടാ ഇതെന്റെ മകനാണെങ്കിൽ നിന്റെ സഹോദരനോട്, അവൻ ചത്തവനായിരിക്കാൻ എനിക്ക് ഇഷ്ടമില്ല, ചത്തവനായിരിക്കാൻ എനിക്ക് ഇഷ്ടമില്ല, അവൻ ജീവിക്കുന്നതാണ് എനിക്ക് സന്തോഷം. അവൻ മരിച്ചവനായിരുന്നു, ഇപ്പോൾ അവൻ ജീവിച്ചിരിക്കുകയാണ്. അവൻ കാണാതെ പോയിരിക്കുന്നു, കണ്ടുകിട്ടിയിരിക്കുന്നു. ആകയാൽ ഒരൊറ്റ തത്വമേ ഉള്ളൂ, ആനന്ദിക്കുക, സന്തോഷിക്കുക, അതാണ് പ്രശ്നം. എന്നിട്ടും മൂത്ത മകൻ കാകത്തു വന്നതായി യാതൊരു തെളിവുമില്ല. അവന്റെ ചിന്തയെന്താ? ഇപ്പോഴും അവൻ സത്യത്തിന് വേണ്ടി നിൽക്കുന്നു. അവന്റെ ചിന്ത എന്താണ്? പാപികളുമായി യാതൊരു ബന്ധവും പാടില്ല, എന്റെ അപ്പൻ അംഗീകരിച്ചാലും ഞാനെ അംഗീകരിക്കാൻ പോകുന്നില്ല. അപ്പൻ അംഗീകരിച്ചതാണ് ഈ കർത്താവ് വെളിപ്പെടുത്തിയത് മുഴുവൻ. വേദപുസ്തകത്തിലുടനീളം കർത്താവിന്റെ പ്രവൃത്തി മുഴുവൻ അപ്പന്റെ അംഗീകാരമായിരുന്നു. കാരണം എന്താ? യേശു പറഞ്ഞു, ഞാൻ എന്റെ ഇഷ്ടമൊന്നും ചെയ്യാറില്ല, എന്നെ അയച്ചവന്റെ ഇഷ്ടം തികയ്ക്കുന്നത് അത്രേ എന്റെ ആഹാരം പോലും. കാരണം ആഹാരത്തിന് വിളിച്ചപ്പോഴാ പറയുന്നത്, വളരെ വശന്ന്, വളരെ ക്ഷീണിച്ച് അവിടെ ഇരുന്നിട്ട് അവരാഹാരം കൊണ്ടുവരുമ്പോൾ യേശു പറയുന്നത്, എൻ്റെ അപ്പൻ്റെ ഇഷ്ടം ചെയ്തതാണ് എൻ്റെ ആഹാരം. പിശാചിനോട് മാത്രമല്ല പറഞ്ഞത്, നിന്റെ മുൻപിൽ ഞാൻ എൻ്റെ അത്ഭുത ശക്തിയൊന്നും തെളിയിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല, എൻ്റെ അയച്ചവൻ്റെ വാക്കാണ് എനിക്ക് പ്രാധാന്യം, അവൻ്റെ വചനമാണ് എനിക്ക് ഈ സമയം പ്രാധാന്യം, അവൻ്റെ ഇഷ്ടമാണ് എൻ്റെ പ്രാധാന്യം. എന്തു പകൽക്കാലം പ്രിയപ്പെട്ടവരെ, നമ്മുടെ മുൻപിൽ ഈ അനുജൻ വന്നാൽ നാം എങ്ങനെയായിരിക്കും കാണുന്നത്? നാം അവനെ വന്ന വഴിയെ പറഞ്ഞു വിടുമോ, അതോ അപ്പൻ്റെ അടുക്കലേക്ക് കൂട്ടിക്കൊണ്ടു പോവോ, അതാ എന്തെങ്കിലും, എടാ നീ എല്ലാം നശിപ്പിച്ചു, എനിക്ക് ഇഷ്ടം പോലെ ഉണ്ട്, അവൻ്റേത് പോലും അറിയാത്തവനായി എല്ലാം ഉള്ളവനായി അവൻ നടിക്കുകയാണ്. ദൈവം നമ്മളെ എന്തോ ചെയ്തു, നമ്മളെ ആരാക്കി വെച്ചിരിക്കുന്നെന്നാ പറഞ്ഞേ, നമ്മളെ മക്കളാക്കി, അവകാശികളാക്കി, ക്രിസ്തുവിനോടൊപ്പം കൂട്ടവകാശികളാക്കിയെന്ന് പൊസിഷൻ നോക്കെ, മക്കളാക്കി, അവകാശികളാക്കി, ക്രിസ്തുവിനോടൊപ്പം കൂട്ടവകാശികളാക്കി. അപ്പോൾ ക്രിസ്തുവിനെ പോലെ നമ്മെ അവകാശം വെച്ചിരിക്കുമ്പോൾ നാം അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കാതെ, ക്രിസ്തുവിനെ പോലെ അവകാശികളാണെങ്കിൽ ക്രിസ്തുവിനെ പോലെ നാം ബിഹേവ് ചെയ്യണം. അതുകൊണ്ടാണ് കൊലോസ്യ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ ഭൂമിയിലുള്ളതല്ല സ്വർഗത്തിലുള്ളവന്റെ ഇഷ്ടം നോക്കാൻ. നിങ്ങൾ എന്ത് ചെയ്തിരിക്കുന്നെങ്കിൽ, ഉയർത്തെഴുന്നേറ്റ് ക്രിസ്തുവിലായിരിക്കുന്നുവെങ്കിൽ, അങ്ങനെ വാക്യം, നിങ്ങൾ ക്രിസ്തുവിനോടൊപ്പം കൂട്ടവകാശികളായിരിക്കുന്നെങ്കിൽ, കാരണം ദൈവത്തിന്റെ സന്നിധാനത്തിൽ ദൈവമക്കൾ അവകാശികളാണ്, ക്രിസ്തുവിനോടൊപ്പം കൂട്ടവകാശികളാണ്, കർത്താവിന്റെ ദൃഷ്ടിയിൽ അവർ സ്വർഗത്തിൽ ഇരുത്തപ്പെട്ടിരിക്കുന്നവരാണ്. അങ്ങനെയാണെങ്കിൽ ക്രിസ്തുവിനെ തുല്യമായ ചിന്താഗതിയുള്ളവരായിരിക്കണം.
അപ്പോൾ നോക്കിക്കേ, എല്ലാവരേക്കാൾ മൂത്തൊരു മകനുണ്ട്. അതാരാ? ആദ്യാദനായ നമ്മുടെ ക്രിസ്തു. അവനാണ് മക്കളിൽ പിതാവിന്റെ ഇഷ്ടം ചെയ്യുന്നവൻ. അത് അഞ്ചാമത്തെ വ്യക്തിയെ ഞാൻ കാണിക്കുകയാണ്. എന്നോട് പറയാ, നമ്മളിവിടെ കാണുന്ന വേറൊരാളുകൂടെ ഉണ്ട്, അവിടെ എഴുതിയിട്ടില്ലെങ്കിലും അഞ്ചാമതൊരു വ്യക്തി, അഞ്ചാമതൊരു വ്യക്തി അപ്പന്റെ ഇഷ്ടം മാത്രം ചെയ്യുന്നവൻ. ഇളയ മകൻ അപ്പനിൽ നിന്ന് റിബല്യനായി ദൂരെ പോയിട്ട് മടങ്ങി വരുന്നു. മൂത്ത മകൻ വീട്ടിൽ വസിച്ച് അതിനേക്കാൾ വലിയ റിബല്യനായിട്ടും തന്റെ ജീവിതത്തിൽ യാതൊരു കുഴപ്പവുമില്ല. അപ്പൻ അംഗീകരിച്ചവനെ അംഗീകരിക്കാതെ, അപ്പന്റെ സന്തോഷം ഭാഗമാക്കാതെ, അപ്പന്റെ ചിന്താഗതി ഇല്ലാതെ വെളിയിൽ നിന്ന് വാദിക്കുകയാണ്, തർക്കിക്കുകയാണ്, മറ്റുള്ളവരെ കുറിച്ച് പറയുകയാണ്. അവനെ കാണാൻ അവന് മനസ്സില്ല, അവന്റെ അവകാശം എന്താണെന്ന് അവൻ അറിഞ്ഞുകൂടാ. എന്നും പരാജയത്തിന്റെ ജീവിതമാണ്, ഫ്രസ്ട്രേഷന്റെ ജീവിതമാണ്, അൺസാറ്റിസ്ഫൈഡ് ജീവിതമാണ്. കാരണം എന്താ? എനിക്കൊന്നും നീ തന്നിട്ടില്ല, ഒരാട്ടിൻകുട്ടിയെ പോലും നീ തന്നിട്ടില്ല. നമ്മുടെ ജീവിതത്തിൽ തന്നത് മനസ്സിലാക്കാൻ കഴിവില്ലാത്ത അവസ്ഥയിൽ ആത്മീയമായി നമ്മുടെ കണ്ണടഞ്ഞിരിക്കുന്നു. നാം എല്ലാ ലീഗലായിട്ടുള്ള കാര്യങ്ങളും കാണുമ്പോൾ നമ്മുടെ ആത്മീയ കണ്ണ് അടഞ്ഞിടക്കുകയാണ്. അവിടെയാണ് എഫ് എസ് ലേഖനത്തിലെ പ്രാർത്ഥനയുടെ ശക്തി. ഹൃദയദൃഷ്ടി പ്രകാശിപ്പിക്കണം. എന്തേ? നമ്മുടെ അവകാശം തിരിച്ചറിയുവാൻ. ആ വാക്യം കൂടെ വായിച്ച് ഞാൻ നിർത്താം. നോക്കിക്കേ, എഫ് എസ് ലേഖനത്തിൽ നമ്മൾ എപ്പോഴും കാണുന്ന ഒരു വാക്യമാണ്. രണ്ട് പ്രാർത്ഥന അപ്പസ്തോലനായ പൗലോസ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന, രണ്ട് പ്രാർത്ഥനയിലും വലിയ കാര്യങ്ങളാണ് താൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒന്നാം അധ്യായത്തിൽ ഹൃദയദൃഷ്ടി പ്രകാശിച്ച് ഉളിയാലുള്ള ആശ ഇന്നതെന്നും വിശുദ്ധന്മാർക്കുള്ള അവകാശത്തിന്റെ മഹിമാധനം എന്തെന്നും. എന്താ അങ്ങനെ പറഞ്ഞിരിക്കുന്നത്? അവകാശം അറിയാത്ത അപ്പന്റെ ഭവനത്തിൽ താമസിക്കുന്ന മൂത്ത മകൻ, അതിനാണ് അപ്പസ്തോലൻ പ്രാർത്ഥിക്കുന്നത്. കുടുംബത്തിൽ വന്നാലും നിന്റെ ഇഷ്ടമാണ് നീ ചെയ്യുന്നതെങ്കിൽ, അപ്പന്റെ ഇഷ്ടത്തിന് നീ ചെവി കൊടുക്കുന്നില്ലെങ്കിൽ, അപ്പനുമായി നീ കോപിച്ച് അപ്പന്റെ പ്രവൃത്തിയെ ഇഷ്ടമില്ലാതിരിക്കുന്നുവെങ്കിൽ, അതിന് ഒറ്റ കാരണമേ ഉള്ളൂ, നിന്റെ അവകാശം നിനക്ക് അറിഞ്ഞുകൂടാ. അതിനാണല്ലോ വഴക്കുണ്ടാക്കുന്നത്. വേറെ ഒന്നിനുമല്ല, എനിക്കൊരാട്ടിൻകുട്ടിയെ തന്നിട്ടില്ല, ഇവനെല്ലാം നശിപ്പിച്ചു. അതാണ് അവന്റെ പ്രശ്നം. ഇന്ന് ഈ ഉച്ചയോടെ അടുക്കുന്ന സമയത്ത് പ്രിയപ്പെട്ടവരെ, അവിടെ മൂന്ന് മക്കളാണ്. പിതാവിന്റെ ഇഷ്ടം ചെയ്ത ഒരു മകൻ, പിതാവിനോട് കോപിക്കുന്ന ഒരു മകൻ, പിതാവിനോട് റുബലി ചെയ്യുന്ന ഒരു മകൻ. മൂത്ത മകൻ കോപിക്കുമ്പോൾ ആദിരാധൻ, ആ മരിച്ചവരിൽ നിന്ന് ആദ്യം ജനിച്ചവൻ, സകലത്തിന്റെയും ആരംഭമായ ക്രിസ്തു, അവനാണ് നമ്മളുടെ സകലത്തിനും സകലം. അവനാണ് പറയുന്നത് നഷ്ടപ്പെട്ടതിനെ അവൻ തേടിപ്പോകും, കാരണം അല്ലെങ്കിൽ അവിടെ കിടന്ന് ലോസ് ആവും. അല്ല, യൂസ്ലെസ്സിനെ അവൻ കണ്ടെത്തും. അവൻ റിബല്യനായി പോയവനെ അവൻ വഴിയിൽ വെച്ചാണെങ്കിലും സ്വീകരിക്കും, മുന്നോട്ട് അതിനുവേണ്ടി അവൻ സ്റ്റെപ്പ് എടുക്കും. അല്ല, വീട്ടിൽ ഇരുന്നിട്ട് അങ്ങോട്ട് വരുന്നതല്ല, അവൻ അങ്ങോട്ട് ഓടിച്ചെല്ലുകയാണ്. അവൻ നടന്നു വരുമ്പോൾ ഈ വലിയപ്പൻ ഓടുകയാണ്. ഈ ധനാഠ്യൻ തന്റെ സ്റ്റാറ്റസ് വിട്ട് നമ്മുടെ പഴയ തലമുറയിലെ വലിയ ലാൻഡ് ലോർഡിനെയാണ് ഇവിടെ ചിത്രീകരിക്കേണ്ടത്. അനേക വേലക്കാരുള്ള, കൊച്ചുമക്കളുള്ള, മക്കളുള്ള ആ ധനാഠ്യനായ വലിയ വ്യക്തി ആ ചാരികസരയിൽ നിന്ന് ഒരാൾ വരുമ്പോൾ ഓടിപ്പോകുന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ, നിങ്ങളുടെ ചിന്തയിലൊന്ന് കണ്ടു നോക്കൂ. എത്രമാത്രം പ്രാധാന്യമുണ്ടായിട്ടാണ് അവനെല്ലാം വിട്ടിട്ട് ഓടിപ്പോകുന്നത്. അല്ലെങ്കിൽ വേലക്കാരെ വിട്ടിട്ട് ആ ചെറുക്കൻ ആരാന്നൊന്ന് നോക്കെ, എൻ്റെ മകനാണോ എന്നൊന്ന് പറഞ്ഞാൽ മതി, അവനോട് പോയി കുളിച്ചിട്ട് എന്നെ കാണാൻ വരാ എന്ന് പറഞ്ഞാൽ മതി. അങ്ങനെയല്ല, അവനവൻ്റെ കസറയിൽ നിന്ന് എഴുന്നേറ്റ് എല്ലാ ബിസിനസ്സും വിട്ടിട്ട് അവൻ ഓടുകയാണ്. അതാണ് എൻ്റെ പിതാവെന്നാണ് യേശു നമ്പുരാൻ കാണിച്ചത്. അങ്ങനെയുള്ളൊരു പിതാവിൻ്റെ ഇഷ്ടമാണ് ഞാൻ ചെയ്യുന്നതെന്നാണ് കർത്താവ് തെളിയിച്ചത്. അതെന്താണ്? മറ്റുള്ളവർക്ക് അവജ്ഞയായത്, ചുങ്കക്കാരുടെ കൂടെയും
പാപികളിലൂടെയും ഭക്ഷിക്കുന്നത്, കൂട്ടുകാരാക്കുന്നത്, ഉൾക്കൊള്ളാൻ കഴിയാത്തത്. അപ്പോൾ അതിൻ്റെ കാരണം എന്നെ അവൻ ആരാക്കി എന്നുള്ളത് മറന്നുപോകുകയാണ്. എനിക്ക് വേണ്ടി വെച്ചിരിക്കുന്ന അവകാശം എന്താണെന്നുള്ള തിരിച്ചറിവ് ഇല്ലാത്തതാണ്. ഇന്ന് പകൽക്കാലം നമ്മൾ, ഞാനതിന് ഉത്തരം പറയുന്നില്ല, നമ്മളെയാണ് ഇളയ മകൻ കണ്ടുമുട്ടിയാൽ നാം എങ്ങനെ റിയാക്ട് ചെയ്യും? എന്തായിരിക്കും ഇളയ മകൻ്റെ സ്ഥിതിവിശേഷം? നാം അവനെ എവിടെ എത്തിക്കും? അപ്പനെ പോലെ ആയിരിക്കുമോ നമ്മളുടെ ഓരോരുത്തരുടെയും സ്വഭാവം? ആദ്യജാതനെ പോലെ ആയിരിക്കുമോ നമ്മുടെ ചിന്താഗതി? അതോ നമ്മളുടെ ലീഗലിസ്റ്റിക് ചിന്താഗതിയുടെ അടിസ്ഥാനത്തിലായിരിക്കുമോ നമ്മുടെ കാര്യങ്ങൾ? നമുക്ക് തന്നെ അതിന് ഉത്തരം കണ്ടെത്താം. നമ്മെ കണ്ടുമുട്ടിയാൽ മുടിയൻ പുത്രൻ്റെ ജീവിതം എങ്ങനെയായിരിക്കും? നമുക്ക് പ്രാർത്ഥിക്കാം, കണ്ണുകളടയ്ക്കാം. നമുക്കൊരു നിമിഷം നമ്മളോട് തന്നെ ചോദിക്കാം, ഞാനാണ് ഈ മൂത്ത മകൻ്റെ സ്ഥാനത്ത് ആദ്യം ഈ മുടിയൻ പുത്രനെ കണ്ടുമുട്ടിയാൽ എൻ്റെ റിയാക്ഷൻ അവനുമായിട്ട് എന്തായിരിക്കും? ഇത് അപ്പനോട് പറയുന്നതാണ്. അവനെ ഞാൻ കണ്ടുമുട്ടിയാൽ ഞാൻ അവനെ അടിക്കുമോ? അവനെ ഞാൻ തിരിച്ചുവിടുമോ? അവനെ അപ്പൻ്റെ അടുക്കലേക്ക് കൊണ്ടുപോകുമോ? അവനെ ഞാൻ കല്ലെറിയുമോ? അവനെ അംഗീകരിക്കുന്ന പിതാവിനെ പുച്ഛിച്ചിരിപ്പിക്കുമോ? അതോ അവനെ ഞാൻ ഏതുമില്ലാതെ പ്രാർത്ഥനയിലും ജീവിതത്തിലും തിരസ്കരിക്കുമോ? നമുക്ക് ഉത്തരം കണ്ടെത്താം. ദൈവം തൻ്റെ പുത്രനെ പോലെ ബിഹേവ് ചെയ്യുവാൻ നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നു. നമ്മുടെ അവകാശം കണ്ടെത്തുമ്പോൾ, നമുക്കുള്ളത് സകലതും ഗ്രഹിക്കുമ്പോൾ, നമുക്ക് ഈ ദുഃഖമോ അസൂയയോ അൺസാറ്റിസ്ഫാക്ഷനോ ഫ്രസ്ട്രേഷനോ ഗ്രഡ്ജോ ഒന്നുമില്ല. ആകെ ഒറ്റ കാര്യമേ ഉള്ളൂ, എൻ്റെ സഹോദരൻ എങ്ങനെയായിരുന്നാലും അതെനിക്ക് പ്രശ്നമല്ല, എനിക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന നിത്യസൗഭാഗ്യം. ഇതൊക്കെ കണ്ട പൗലൂസ് പറയുകയാണ്, ഓ അത് ഞാൻ കാണുമ്പോൾ ഈ ലോകത്തിലെ കഷ്ടം ഏതുമില്ല, ലഘുവായ ഈ കഷ്ടം നമ്മുടെ കണ്ണുകളാണ്. ദൈവത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ മനോഭാവം നമുക്ക് ദൈവസന്നിധാനത്തിൽ ഏൽപ്പിച്ചു കൊടുക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം.